ഹൃദയത്തിൻ നിറമായി പ്രണയത്തിൻ ദളമായി പനിനീർമലരായി നിറയൂ. നീർമണിയായി വന്നുതിരും അനുരാഗക്കുളിരേ ഈ രാവിനൊരാലിംഗനമേകൂ. ആകാശം ചൊരിയും നിറതാരങ്ങളുമായി പോരൂവൻ മേഘങ്ങൾ പോലെ ഓർമ്മപ്പുഴ നീന്തി മാറിൽ കുളിരേന്തി ഇന്നീ മൗനം പാടി. ഹൃദയത്തിൻ നിറമായി പ്രണയത്തിൻ ദളമായി പനിനീർമലരായി നിറയൂ. നീർമണിയായി വന്നുതിരും അനുരാഗക്കുളിരേ ഈ രാവിനൊരാലിംഗനമേകൂ. പ്രണയമയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി. പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി. കണ്ടതില്ല നിന്നെയെല്ലാം ഒന്നുമീ പ്രപഞ്ചത്തിൽ, ഒന്നുമീ പ്രപഞ്ചത്തിൽ. പ്രിയപ്പെട്ടവരെ, ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും നെഞ്ചു പൊട്ടി പോവുകയാണ്. ഇന്നലെ നമുക്കറിയാം കടന്നൽ കൂട്ടത്തിൻ്റെ ആക്രമണത്തിൽ മരണപ്പെട്ട സഹോദരനെ നിങ്ങൾ കാണുന്നത്. സാബിർ എന്നാണ് ഈ സഹോദരൻ്റെ പേര്. വാർത്തകളൊന്ന് വിശദമായി നിങ്ങളിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. വിനോദയാത്രയ്ക്കിടെ ഗൂഡല്ലൂരിൽ വെച്ച് തേനീച്ച കുത്തേറ്റ് മരിച്ച കോഴിക്കോട് വടകര സ്വദേശി പുതിയോട്ടിൽ സാബിറിൻ്റെ സംസ്കാരം ഇന്ന് നടക്കും. ഗൂഡല്ലൂരിലെ സർക്കാർ ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. വള്ളിയാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലാണ് ഖബറടക്കം. കടന്നൽ ആക്രമണത്തിൽ പരിക്കേറ്റ ആസിഫ്, സിനാൻ എന്നീ സുഹൃത്തുക്കൾ ചികിത്സയിൽ തുടരുകയാണ്. ഇരുവരുടെയും ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. കഴിഞ്ഞ ദിവസമാണ് 3 പേരും ഊട്ടിയിലേക്ക് യാത്ര തിരിച്ചത്. ഒരു ദിവസം ഊട്ടിയിൽ തങ്ങിയ സംഘം ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഗൂഡല്ലൂരിലെത്തിയത്. സൂചിമലയിൽ നിന്നും താഴോട്ടിറങ്ങിയ സാബിറിനെയാണ് ആദ്യം കുത്തേറ്റത്. ഇയാളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ മറ്റ് 2 പേർക്കും കുത്തേൽക്കുകയായിരുന്നു. അടുത്തടുത്ത വീടുകളിലായി ഒരുമിച്ച് കളിച്ചു പഠിച്ചു വളർന്നവരായിരുന്നു വിനോദയാത്ര പോയ 3 പേരും. കടന്നൽ ആക്രമണത്തിൽ മരിച്ച സാബിർ ആഴ്ചകൾക്ക് മുമ്പാണ് വിദേശത്ത് നിന്നും നാട്ടിലെത്തിയത്. പെരുന്നാൾ ആഘോഷത്തിൻ്റെ ഭാഗമായി ഊട്ടിയിൽ പോയി മടങ്ങി വരുന്നതിനിടെയായിരുന്നു കടന്നൽ ആക്രമണം. സാബിറിനെ തേനീച്ചക്കൂട്ടം പൊതിഞ്ഞപ്പോൾ രക്ഷിക്കാൻ ആസിഫും സിനാനും ഓടിയെത്തിയിരുന്നു. പക്ഷേ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആർക്കും അടുക്കാൻ പറ്റാത്ത വിധത്തിൽ ആയിരുന്നു തേനീച്ച ആക്രമണം. അധികം വൈകാതെ ആശുപത്രിയിൽ എത്തിച്ചത് കൊണ്ടാണ് ആസിഫിൻ്റെ ജീവൻ രക്ഷിക്കാനായതെന്നാണ് ചികിത്സിച്ച ഡോക്ടർമാർ ബന്ധുക്കളോട് പറഞ്ഞത്. ഹൃദയത്തിൻ നിറമായി പ്രണയത്തിൻ ദളമായി പനിനീർമലരായി നിറയൂ. നീർമണിയായി വന്നുതിരും അനുരാഗക്കുളിരേ ഈ രാവിനൊരാലിംഗനമേകൂ. ആകാശം ചൊരിയും നിറതാരങ്ങളുമായി പോരൂവൻ മേഘങ്ങൾ പോലെ ഓർമ്മപ്പുഴ നീന്തി മാറിൽ കുളിരേന്തി ഇന്നീ മൗനം പാടി. ഹൃദയത്തിൻ നിറമായി പ്രണയത്തിൻ ദളമായി പനിനീർമലരായി നിറയൂ. നീർമണിയായി വന്നുതിരും അനുരാഗക്കുളിരേ ഈ